إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد
وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتغلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم
وعلى آله وصحبه في كل لمحة ونفس بكل معلوم لك. തഖബ്ബൽ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. 2023 നമ്മിൽ നിന്ന് വിട ചൊല്ലി 2024 ആദ്യത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, പരിശുദ്ധമായ ഇസ്ലാമിക കലണ്ടർ പ്രകാരം അല്ല, ആ കലണ്ടർ പ്രകാരമാണ് നാമൊക്കെ എല്ലാവരും നമ്മുടെ മുസ്ലിമീങ്ങളുടെ പുതുവർഷം എന്ന് പറയുന്ന അതാണ്. ഏതായാലും പുതുവർഷങ്ങൾ വരുമ്പോൾ അല്ലാഹു തആല ആ പുതുവർഷത്തിൽ, നല്ല വർഷത്തിൽ, നല്ല ആ വർഷം നമുക്ക് അല്ലാഹു അനുകൂലമാക്കിയും നല്ല നല്ല നന്മകൾ ധാരാളം അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ഒരു മാസത്തിന്റെ തുടക്കം, വർഷത്തിന്റെ തുടക്കമൊക്കെ അങ്ങനെ ദുആ ചെയ്യൽ പ്രത്യേകം മഹാന്മാർ പഠിപ്പിച്ച മഹത്വമുള്ള കാര്യമാണ്. അല്ലാഹു തആല നമുക്കെല്ലാം നാം പ്രവേശിച്ച ഈ 2024 എല്ലാവിധേനയും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അഭിവൃദ്ധികളും ഒക്കെ നിറഞ്ഞ ഒരു വർഷമാക്കി അല്ലാഹു നമുക്കെല്ലാം മാറ്റിത്തരുമാറാകട്ടെ. എല്ലാവിധേനയുള്ള ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഏതെങ്കിലും വിധേനെ പ്രശ്നങ്ങൾ, ഷർറുകൾ, അശ്റാറുകൾ അല്ലാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അല്ലാഹു തട്ടി നീക്കട്ടെ. നമ്മുടെ മജ്ലിസ് കൊണ്ട് അല്ലാഹു എല്ലാം തട്ടി നീക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. തലവേദന മാറാനും, രോഗങ്ങൾ ശിഫയാകാനും, കടങ്ങൾ വീടാനും, വീട് പണി പൂർത്തിയാവാനും, മക്കൾ നന്നാകാനും, മക്കളുടെ പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടാനും, ദുആയിൽ ഉൾപ്പെടുത്താനും ഒക്കെ മുറാദ് ഹാസിലാകാനും, ഹജ്ജിനും ഉംറയ്ക്കും പോകാനും, ആഖിബത്ത് നന്നായി മരിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും പേരും വിവരങ്ങളും ഒക്കെ അറിയുന്നവൻ നാഥനായ അല്ലാഹുവാണ്. നമ്മളെവിടെ ഏത് കോണിലാണെങ്കിലും നമ്മെ സസൂക്ഷ്മം വീക്ഷിക്കുന്ന നാഥനാണ് അല്ലാഹു തആല. നമുക്കെല്ലാവർക്കും അറിയാം. എത്ര വലിയ ഗുഹയിൽ പോയി വിളിച്ചാലും, ഒരു മനുഷ്യന്റെ തെറ്റുകളാണെങ്കിലും നന്മകളാണെങ്കിലും, എത്ര വലിയ പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലാഹു തആല അതെല്ലാം നോക്കിക്കാണുന്നവനാണ്. അതുകൊണ്ട് അല്ലാഹു തആലയാണ് നമ്മയൊക്കെ കാണുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നവൻ. അല്ലാഹു തആല നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും മാറ്റിത്തരട്ടെ, പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ചു തരട്ടെ, ബുദ്ധിമുട്ടുകളെല്ലാം ഇതിൽ നിന്നൊക്കെ അല്ലാഹു മോചനങ്ങൾ നൽകട്ടെ. അല്ലാഹു തആല അതിന് പകരം നമുക്ക് ധാരാളം സന്തോഷങ്ങൾ നൽകട്ടെ. എല്ലാവിധേനയും അല്ലാഹു സമാധാനങ്ങൾ നൽകട്ടെ. എല്ലാവിധ മനക്ലേശങ്ങളും ദൂരീകരിച്ചു തരട്ടെ. എല്ലാവിധ മാനസികവും ശാരീരികവുമായ ഉന്മേഷം നമുക്കെല്ലാം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ ലോകരക്ഷിതാവായ രാജാധിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ, കഴിഞ്ഞകാല ജീവിതത്തിൽ ധാരാളം പാപങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്.
അല്ലാഹുവേ റഹ്മാനെ, എല്ലാ പാവങ്ങളും നീ വിട്ട് പുറത്ത് മാപ്പ് നൽകണേ തമ്പുരാനെ. അഫൂ നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത പാവങ്ങൾ കാരണമായി ഞങ്ങളെ ഒരു മേഖലയിലും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കൊഴിഞ്ഞുപോയി കൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പറയത്തക്ക രീതിയിലുള്ള ഒരു അമലും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരം നിന്റെ അടുക്കൽ സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നോമ്പെടുക്കുന്നുണ്ട്, പക്ഷേ അത് സ്വീകാര്യമാണോ എന്നറിയില്ല. ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നുണ്ട്, അത് സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലാഹുവേ തമ്പുരാനെ, എല്ലാത്തിനും നീ ഖബൂലിയത്ത് നൽകണേ അല്ലാ. അതിലുള്ള പോരായ്മകളും എല്ലാം നീ പരിഹരിച്ച് നീ പൂർണ്ണമായി പ്രതിഫലം ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ശേഷിക്കുന്ന ജീവിതം നിനക്ക് തൃപ്തിപ്പെട്ട നിലയിൽ, നിനക്ക് ഇഷ്ടപ്പെട്ട നിലയിൽ ജീവിക്കുവാനുള്ള എല്ലാവിധേനയുള്ള സൗഭാഗ്യങ്ങളും നൽകണേ അല്ലാ. നിനക്കിഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിലും ഇഷ്ടദാസിമാരിലും ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാവിധേനയുള്ള ഹലാലായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ മനസ്സുകളിൽ ധാരാളം ഉദ്ദേശങ്ങളുണ്ട് റബ്ബേ. പടച്ച തമ്പുരാനെ, അത് പൂർത്തീകരിച്ചു തരണേ അല്ലാ. അല്ലാ, നീ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ഹസനാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, മജ്ലിസിൽ പങ്കെടുക്കുന്ന പലർക്കും പല വിധേനയുള്ള രോഗങ്ങളുള്ളവരാണ് തമ്പുരാനെ. ശ്വാസതടസ്സമുള്ളവരുണ്ട്, തലവേദന ഉള്ളവരുണ്ട്, വയറുവേദന ഉള്ളവരുണ്ട്, പനിയുള്ളവരുണ്ട്, ചുമയുള്ളവരുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ. ഡിസ്ക് സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങളുള്ളവർ, അല്ലാഹുവേ ഹെഡ് സംബന്ധമായ രോഗങ്ങളുള്ളവർ, കൈകാലുകൾ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ സംബന്ധമായ രോഗങ്ങൾക്കും പലർക്കുമുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം കൊടുക്കണേ അല്ലാ. നീയാണ് രോഗം കൊടുക്കുന്നവൻ അല്ലാ. നിന്റെ അടുക്കലാണ് ശിഫ ഉള്ളത്. പടച്ച തമ്പുരാനെ റഹ്മാനെ, രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ റഹ്മാനെ, എല്ലാവിധേനയും നീ ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും ധാരാളമായി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ കടങ്ങളുള്ളവരുണ്ട്, കടങ്ങളൊക്കെ വിട്ടു കൊടുക്കണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, എല്ലാവിധേനയും ഖൈറും ബറക്കത്തുകളും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ നിരാശപ്പെടുത്തല്ലേ, പരാജയപ്പെടുത്തല്ല റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ നൽകണേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ. അല്ലാ, ഞങ്ങൾക്ക് നീ വേണ്ടതെല്ലാം നൽകണേ തമ്പുരാനെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ അനുയോജ്യമായ ജോലികൾ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ എല്ലാവിധേനയും തമ്പുരാനെ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. നിന്റെ സഹായമല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുടെ സഹായമാണുള്ളത്? എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് നീ ആവശ്യാനുസരണം നൽകണേ തമ്പുരാനെ. ഞങ്ങളാരെയും നീ അപകടങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, ആപത്തുകളിൽ, മുസീബത്തുകളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ പെടുത്തല്ല തമ്പുരാനെ. ഞങ്ങൾക്കെല്ലാവിധേനയും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുടെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ പടച്ച തമ്പുരാനെ നീ എത്രയും പെട്ടെന്ന് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണേ അല്ലാ.
അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളുടെയും ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. സ്ഥിരമായി മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഈ മജ്ലിസിനെ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരുന്നവരുണ്ട് തമ്പുരാൻ. എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ മജ്ലിസിനെ നീ ഖബൂലിയത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. ഖബൂലിയത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ആരെയും നീ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെല്ലാം നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളുടെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാഹ്. നബിത്തങ്ങളെ ഒന്ന് ഞങ്ങൾക്കൊക്കെ നീ കാണിച്ചു തരണേ അല്ലാഹ്. നീ കാണിച്ചു തരണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാഹ്. ഈമാനുള്ള മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ ദുആ നീ ഖബൂലാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم صل على نبينا. എല്ലാവരും ദുആകളിൽ പരസ്പരം ഉൾപ്പെടുത്താൻ എല്ലാവരും അതിനെ ഓർമ്മയോടെ ഞങ്ങളെ ഉൾപ്പെടുത്തണം. അതിനു പുറമെ നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന പുതിയ വർഷം, ആ വർഷത്തിൽ ധാരാളം നന്മകൾ കഴിഞ്ഞ വർഷത്തിൽ ചെയ്യാൻ സാധിക്കാത്ത നന്മകളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വർഷത്തിൽ ചെയ്യണം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.